ഹലോ, വെൽക്കം ടു ഗ്രീൻ പീസ് കിച്ചൺ മീഡിയ. ഞാൻ ഇവിടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു അറബിക് മജ്ബൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ ബസുമതി റൈസാണ്. 1.5 കിലോ ബോയിൽഡ് ബസുമതി റൈസ്, പച്ചരിയല്ല, ബോയിൽഡ് റൈസാണ്. പിന്നെ അതിലേക്ക് ഒരു മാഗി ക്യൂബ്സ്, 3 തക്കാളി, ഒരു അരമുറി നാരങ്ങ, 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, 4 വലിയ ഉള്ളി, ഒരു ഉരുളക്കിഴങ്ങ്, വലിയ സൈസുള്ള മുളക് ഒരു 4 എണ്ണം, 5-6 പച്ചമുളക്, ടൊമാറ്റോ പേസ്റ്റ്. ഇത് ഞാൻ തന്നെ തയ്യാറാക്കിയതാണ്. തക്കാളി മിക്സിയിൽ അരച്ചിട്ട് ഞാൻ തന്നെ തയ്യാറാക്കിയതാണ്, പാക്കറ്റ് വാങ്ങിച്ചതല്ല. പിന്നെ അതിലേക്കുള്ള മസാലയ്ക്കായിട്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കപ്സ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 5-6 ഏലക്ക, 3-4 ബേ ലീവ്സ്, 1/2 ടീസ്പൂൺ സോമ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക്, 1.5 കിലോ ചിക്കൻ. ഇവിടെ ഞാൻ ചിക്കൻ എടുത്തിരിക്കുന്നത് ഒരു ഫുൾ ചിക്കൻ 8 പീസായിട്ടാണ് ഞാനിവിടെ വെട്ടിയിരിക്കുന്നത്. പിന്നെ ചിക്കനിലേക്ക് പിടിപ്പിക്കാൻ ഉള്ള മസാലയ്ക്ക് 5-6 വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ്. നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ആദ്യമായി ഒരു വലിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 50 മില്ലിയോളം നെയ്യ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബേ ലീവ്സ്, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ചെറുതാക്കി വെട്ടിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ശരിക്കൊന്ന് വാടി വരട്ടെ. നമ്മളെ ഉള്ളിയൊക്കെ ശരിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറൊന്നും വേണ്ട, ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അതിലേക്ക് ഈ മസാല, മാഗി സ്റ്റോക്ക് ഉൾപ്പെടെ എല്ലാ മസാലയും കൂടെ ചേർക്കാം. ഇനി മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഞാനിവിടെ 1.5 കിലോ അരിക്കുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 10 പേർക്ക് കഴിക്കാനായിട്ട്. നിങ്ങൾ ആവശ്യമുള്ള സാധനം എടുത്താൽ മതി. ടൊമാറ്റോ പേസ്റ്റ് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മല്ലിയില, തക്കാളി എന്നിവയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇതോടൊപ്പം ചേർക്കണം. ഉപ്പ് നോക്കി ഇട്ടാൽ മതി. ഓൾറെഡി നമ്മൾ കോഴിയിൽ കുറച്ച് ഉപ്പ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴി ഇതിലിട്ടാണ് നമ്മൾ വേവിച്ച് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് അളന്ന് വെച്ച വെള്ളം, ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള നിലക്കാണ്. അതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് കുരു കൂടാതെ അരിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ എന്തായി നോക്കാം. അടിപൊളി, നന്നായിട്ട് വെട്ടിത്തിളക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസുകൾ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒരു 85-90% വെന്താൽ മതി. ഫുള്ളായിട്ട് വെന്തങ്ങോട്ട് പിഞ്ഞിപ്പോകുന്ന രീതിയിൽ ആവണ്ട. 85% വെന്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ്റെ പീസുകൾ മാത്രമേ
മാത്രം എടുത്താൽ മതി. അതിന് ചിക്കൻ്റെ പീസുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി കഴുകി ഊറ്റി വെച്ചതാണ്. ഏതാണ്ടൊരു അരമണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വലിയ മുളക് എന്നിവ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 കറുത്ത നാരങ്ങയും അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മജ്ബൂസിൻ്റെ കൂടെ ആയാലും കബ്സയുടെ കൂടെ ആയാലും ഈ തക്കാളി പേസ്റ്റ് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച്, ഒരു 5-6 പച്ചമുളക്, ഒരു 2 നുള്ള് പുതിനയില, മല്ലിയില, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വിനീഗർ, ഉപ്പ് എന്നിവ ചേർക്കാം. അപ്പോൾ നമ്മൾ കബ്സ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. പീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ദമ്മ് ചെയ്യണം. സാധാരണ എല്ലാവരും ഡയമണ്ട് ഫോയിലൊക്കെ വെച്ചിട്ടാണ് ദം ചെയ്യൽ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ വെറുതെ മൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ തീ ലോ ഫ്ലെയിമിലിടുക ചെയ്യും. നമ്മളെ കോഴിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുന്ന ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് റൈസ് ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഈ കോഴിയുടെ പീസിൻ്റെ മുകളിലൊക്കെ റൈസ് കാണുന്നത്. പിന്നെ അതിലേക്കൊരു ചെറിയ നാരങ്ങ ചെറുതായിട്ട് സ്ലൈസാക്കി അരിഞ്ഞിട്ടത് അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം ഇത്. അപ്പോൾ ഞാനിവിടെ പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി നല്ല സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഓക്കെ, താങ്ക് യു.